ഹൗസിങ്ങിലെ വണ്ടിയില് ഫ്രണ്ടിൽ നോക്കുമ്പോൾ ബാക്കിൽ നമ്മൾ സെറ്റ് ചെയ്യട്ടോ. അതായത് ആക്സിൽ നമ്മളെ ഈ കേരിയറിൽ വെക്കാട്ടാ. വേണ ഇങ്ങനെ ഇരിക്കുക. ഹായ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം ഡിഫറൻഷ്യൽ ഇടാം. ലേലൻ്റെ ഡിഫറൻഷ്യൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ ഒരു ഹൗസിംഗ് എന്ന് പറയും. ഹൗസിംഗ് തന്നെ രണ്ടും സെയിം തന്നെ. നാടൻ ഭാഷയിൽ ഹൗസിംഗ് എന്ന് പറയും, ടെക്നിക്കലി ശരിക്കും ഡിഫറൻഷ്യൽ എന്ന് പറയും കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് ഇന്ന്. ഇത് ഒരു ലൈൻ ബസ്സാണ്, കോഴിക്കോട് വണ്ടിയാണ്, തൃശ്ശൂർ കോഴിക്കോട് കോളിമേരിയ എന്ന് പറയും. അപ്പോൾ ഈ വണ്ടിയിലാണ്ടോ നമ്മൾ ഹൗസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ അത് ഫുൾ പീസ് ആക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ വണ്ടി നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബാക്കിൽ നിന്ന് നിങ്ങൾ ചില ബസ്സിലൊക്കെ കയറുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ബാക്കിൽ നിന്ന് ഭയങ്കര ഒരു തറമ്പല സൗണ്ടും തറമ്പിച്ച് ഭയങ്കര വൈബ്രേഷനൊക്കെ ഇരിക്കും ബാക്ക് സീറ്റിലൊക്കെ ഇരിക്കുമ്പോൾ. അപ്പോൾ അത് ഈ കാരണം കൊണ്ടാണ് നമ്മളെ ഡിഫറൻഷ്യൽ അല്ലെങ്കിൽ ഹൗസിങ് കംപ്ലൈൻ്റ് ആവുന്ന കാരണം കൊണ്ടാണ് ആ പരിപാടി വരുന്നത്. അപ്പോൾ ഞാൻ നേരെ നമ്മുടെ പാർട്സിലേക്ക് നമ്മുടെ എന്തൊക്കെ ഉണ്ട് കാര്യങ്ങൾ, എന്താ പോയത്, എന്താ വേണോട്ടായത്, എന്താ കാര്യങ്ങൾ ഉണ്ടായേ എന്നൊക്കെ പറയാടാ. അപ്പോൾ അത് നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് നമ്മുടെ സാധനങ്ങൾ നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാടാ. ക്ലീൻ ചെയ്തിട്ട് നമുക്ക് വൃത്തിയാക്കിയിട്ട് സാധനങ്ങൾ കാണിച്ചു തരാം. ഇതാണ് പോയ സാധനങ്ങൾ. അതായത് നമ്മുടെ പോയ ഡിഫറൻഷ്യലിൻ്റെ ക്രൗൺ വീലാണ് കേട്ടോ. അത് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് കാണിച്ചു തരാം. പിന്നെ ഇതെന്ന് പറയണത് നമ്മുടെ DD യൂണിറ്റ് ആണ് കേട്ടോ, ഡ്രൈവിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ യൂണിറ്റ്. അതായത് നമ്മളെ എയർ ഔട്ട് ആവണ ഇത് കേട്ടോ. അത് ലീക്കായിട്ട് നമ്മൾ അതിൻ്റെ കിറ്റ് മാറ്റുള്ള പരിപാടിയാണ്. ഇതാണ് അതിൻ്റെ കിറ്റ് വരുന്നത് ഫ്രണ്ട്സ്. അതെ, ഇതാണ് അതിൻ്റെ മേജർ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ പിനിയൻ എന്ന് പറയുന്ന സംഭവം. ഇതാണ് ക്രൗൺ കേട്ടോ. അപ്പോൾ അതായത് നോക്കിയാൽ ഇത് ഇൻ്റർസെക്ട് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുക. ഇതാണ് നമ്മുടെ പ്രൊപ്പല്ലർ ഷാഫ്റ്റിന് ഡ്രൈവ് കൊടുക്കുന്നതാണ് ഈ പിനിയൻ കേട്ടോ. സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം അതിൻ്റെ കറക്റ്റ് പൊസിഷനും കാര്യങ്ങളും. ഇതിങ്ങനെ 90 ഡിഗ്രിയിൽ ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെയാണ് നിൽക്കുക. ഈ സാധനം 90 ഡിഗ്രിയിൽ നിൽക്കുക. അപ്പോൾ ഇതിങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുക എപ്പോഴും വണ്ടി പോകുമ്പോൾ. അപ്പോൾ ആ തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഈ പല്ല് പൊട്ടിയതാണ്. ഇങ്ങനെ ഒന്നാണ് ഈ പല്ല് പൊട്ടിക്കണ്ട, ക്രാക്ക് ആയതാണ്ട. അപ്പോൾ നമുക്ക് ബാക്കിൽ നിന്ന് ഭയങ്കര തെറമ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തെറമ്പിച്ചായിരിക്കും, ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ സൗണ്ട് കൂടി കഴിഞ്ഞാൽ നമ്മുടെ യാത്രക്കാർക്ക് ഭയങ്കര അരോചകമായിരിക്കും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് വണ്ടി ടോപ്പ് ഗിയറിലൊക്കെ പോകുമ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കും. ലോ ഗിയറിൽ അത്ര കാണിക്കില്ല, കാരണം ഇത് അത്ര സ്പീഡിലല്ല കറങ്ങാം. നമ്മൾ ടോപ്പ് ഗിയറിൽ പോകുമ്പോൾ ഇത് ഭയങ്കര സ്പീഡിലാണ് കറങ്ങാം. അപ്പോൾ നല്ല സൗണ്ടും നല്ല മൂളി നല്ല തെറമ്പിച്ചൊക്കെ വരും കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ പരിപാടി. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ട് പോയിട്ടുള്ള സംഭവം. പിന്നെ അയച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്റ്റാർ ഗിയേഴ്സ് ഉണ്ടല്ലോ, ഫ്യൂവൽ ഗിയേഴ്സ്, അത് കാണിച്ചു തരാം, ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. അതിൽ നേഷം തേമാനുണ്ട്. അപ്പോൾ അതിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഉഷാറാക്കുള്ള പരിപാടിയാടാ. ഫ്രണ്ട്സ്, ഈ വണ്ടിയിൽ ആക്സിലൊടിഞ്ഞ് കേട്ടില്ലേ, അതായത് ആ സാധനമാണ് ഈ ആക്സിൽ കേട്ടോ. ഇതിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ ഗിയർ ഇൻറ്റർസെക്ട് ചെയ്യും കേട്ടോ. കണ്ടാ, ഇതിൽ കണ്ട സ്പ്ലൈൻസ് പോലെ ഈ പല്ലിൻ്റെ ഈ ഭാഗത്ത് വെച്ച് വണ്ടി പൊട്ടും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മൾ കയറ്റത്ത് നിൽക്കുകയാണ്, നമുക്ക് റിവേഴ്സ് പോകണം. റിവേഴ്സ് പോകുമ്പോൾ പെട്ടെന്ന് ചാടി കഴിഞ്ഞാലൊക്കെ പൊട്ടുന്ന ഒരു സംഭവമാണ് ഈ ആക്സിൽ കേട്ടോ. ഇപ്പോഴത്തെ വണ്ടികൾ അത്ര കുഴപ്പമില്ല, പണ്ടത്തെ വണ്ടികളാണ് കൂടുതലും. ഇപ്പം മെറ്റീരിയൽ കുറച്ച് നല്ല ഇത് ആക്കിയിട്ടാണ്. ഇതാണ് നമ്മുടെ ഹൗസിങ്ങിൻ്റെ ഉള്ളിലത്തെ ഡ്യുവൽ ഗിയർ ആണ്ടാ, സ്പൈഡർ ഗിയർ എന്നൊക്കെ പറയും. ഇതേതാണ്ടാ, ഇതിങ്ങനെയാണ് തിരിയുക. ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ആക്സിൽ വെച്ച് കാണിച്ചു തരാം കറക്റ്റ് ഇതിൻ്റെ പൊസിഷനും കാര്യങ്ങളും. അപ്പോൾ ഇതാണ് നമ്മുടെ ആക്സിൽ എന്ന് പറയുന്ന സംഭവം കേട്ടോ. ആക്സിലാണ് നമ്മുടെ ഈ ഹബിനെ ഡ്രൈവ് ചെയ്യണത് കേട്ടോ. ഇത് ഈ വണ്ടിയുടെ ഈ ഹബിനെ ഉണ്ടോ, ഇതിനുള്ളിൽ എങ്ങനെ ഇരിക്കുക ആണോ, ഇത് ബോൾട്ട് ചെയ്ത് വെക്കും. അങ്ങനെയാണ് നമ്മുടെ വണ്ടിയുടെ വീല് തിരിയണത് കേട്ടോ. അപ്പോൾ അതാണ് ഈ സാധനം. ഇവരിപ്പോൾ അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഡിഫറൻഷ്യലിൻ്റെ കവർ അല്ലെങ്കിൽ ഹൗസിങ് എന്നൊക്കെ പറയും. പിന്നെ ആ വീലും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് നമ്മുടെ ഹൗസിങ് ട്യൂബ്, റിയർ ആക്സിൽ ട്യൂബ് അങ്ങനെയൊക്കെ പറയും. ഇതാണ് നമ്മുടെ ഹൗസിങ് കേട്ടോ. ഡിഫറൻഷ്യൽ യൂണിറ്റ് എന്ന് പറയുന്നത് ഈ സാധനങ്ങളൊക്കെ നമ്മൾ പിടിപ്പിച്ചുണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഡിഫറൻഷ്യൽ യൂണിറ്റ് എന്ന് പറയാം കേട്ടോ. മനസ്സിലേ. അപ്പോൾ നമ്മളെ ഇപ്പോഴത്തെ വണ്ടികളിൽ എന്തുകൊണ്ടാണ് ടാങ്കിൽ നിന്ന് വെള്ളം ചോർത്തണമെന്ന് അറിയണ്ടേ? വെള്ളം ചോർത്തേണ്ട ആവശ്യമില്ല. നമ്മളെ എയർ ടാങ്കിൽ നിന്ന് പണ്ട് കിളികളും അല്ലെങ്കിൽ ഡ്രൈവർമാരൊക്കെ ടാങ്കിൻ്റെ അടിയിൽ പോയിട്ട് വണ്ടിയുടെ അടിയിൽ പോയിട്ട് വെള്ളം ചോർത്തുന്നുണ്ട്.
ആ വെള്ളം ഇപ്പൊ ചോർത്തേണ്ട ആവശ്യമില്ല. ആ ചോർത്താണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ മൊത്തം കണ്ടിട്ടുള്ള എയർ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ യൂണിറ്റ് എന്ന് പറയും. ഇതിന്റെ കിറ്റ് മാറ്റാണ് ഈ മേജർ കിറ്റിലാണ് ഈ സംഭവം ഇരിക്കുന്നത്. ആ എയറിലെ വെള്ളവും നമ്മുടെ ഓയിൽ എങ്ങോട്ട് പോകണമെന്ന് അറിയണ്ട. ആ പോണതായി കുട്ടുകുറ്റി പോലത്തെ സംഭവത്തിന്റെ ഉള്ളിലാണ്. ഇതാണ് നമ്മുടെ ഫിൽറ്റർ, എയർ ഡ്രയറിന്റെ ഫിൽറ്റർ ആണിത്. ഇതിനുള്ളിലാണ് നമ്മുടെ വാട്ടർ പാർട്ടിക്കിൾസും അതേപോലെ ഓയിൽ പാർട്ടിക്കിൾസും ട്രാപ്പ് ചെയ്യുക ഈ ഫിൽറ്ററിന്റെ ഉള്ളിലേക്ക്. അപ്പോൾ ശുദ്ധമായ എയർ നമ്മുടെ ടാങ്കിലേക്ക് 2 ടാങ്കിലേക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ യൂണിറ്റ് ഉപയോഗിക്കുന്നത്. അത് കാരണം കൊണ്ട് നമ്മുടെ ബാക്കിയുള്ള വാൽവുകളുണ്ടല്ലോ അതിലെ റബ്ബറും കാര്യങ്ങളൊക്കെ വീക്ക് ആവില്ല. അതായത് ഇപ്പൊ നമ്മള് ഓയിലിലെ ടാങ്കിലെ വെള്ളം ചോർത്താൻ അല്ലെങ്കിൽ ഡ്രെയിൻ ബ്ലാക്ക് ചോർത്തിയില്ലെങ്കിലും ചോർത്താൻ മറന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാക്കി ഈ അസംബ്ലി, അതായത് നമ്മുടെ ഈ വാൽവ് അസംബ്ലി, അതായത് ബ്രേക്ക് വാൽവ് അതേപോലെ റിലേ വാൽവ്, ഇതിലേക്കൊക്കെയാണ് ഈ ഓയിലും വെള്ളത്തിനൊക്കെ അംശം പോവുക. അപ്പൊ അതിന് ലൈഫ് കിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ പ്രോപ്പർ ഒരു 1.5-2 കൊല്ലം കൂടുമ്പോൾ ഇതിന്റെ മേജർ കിറ്റ് സർവീസ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് ഈ ഡ്രയറിന്റെ. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള കിറ്റുകളും കാര്യങ്ങളൊക്കെ, അതായത് നമ്മുടെ വാൽവുകളും കാര്യങ്ങളൊക്കെ എപ്പോഴും ലീക്ക് ആവാണ്ടും പിന്നെ അതിന്റെ ഓറിങ്ങുകളൊക്കെ ഹാർഡ് ആവാണ്ടൊക്കെ നിൽക്കൂട്ടോ. അപ്പോൾ അതിന്റെ ലൈഫ് കിട്ടും. അപ്പോൾ ഇതിന്റെ കിറ്റ് മാറ്റി ഇപ്പോൾ നമ്മൾ മാറ്റുന്നത് എന്താ വെച്ചാൽ ഇത് ലീക്ക് ആയതുകൊണ്ടാണ് ഇത് മാറ്റുന്നത്. അപ്പോൾ ഇതിൽ മേജർ കിറ്റിൽ മാത്രമേ ഈ ഫിൽറ്റർ കിട്ടുള്ളൂ. ഈ ഫിൽറ്റർ കിട്ടാണ്ട് നമ്മളിപ്പോൾ ഇതിൽ ലീക്ക് വന്നിട്ട് ജസ്റ്റ് അടിയിലത്തെ മൈനർ കിറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അടിയിൽ നിന്ന് മാത്രം മാറ്റി വിട്ടാലും കുറച്ച് കഴിഞ്ഞാൽ ലീക്ക് വരാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് പരിപാടി. പുതിയ സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ പുതിയ പിനിയൻ, പുതിയ ക്രൗണ്. അപ്പോൾ ക്രൗണും പിനിയൻ സെറ്റ്. ഇതാണ് നമ്മുടെ സ്പൈഡർ ക്രോസ് എന്ന് പറയും. ഇത് സ്പൈഡർ ബിവൽ ഗിയേഴ്സ് കേട്ടോ. അതായത് ഈ സാധനങ്ങളൊക്കെ ബിവൽ ഗിയേഴ്സ് ആണ്. നമ്മുടെ ആക്സിൽ സ്റ്റാർ ഗിയർ, ബിവൽ ഗിയർ തന്നെ ആക്സിലിന്റെ സ്റ്റാർ ഗിയർ ആണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് സെറ്റ് ചെയ്തിട്ട് നോക്കാം. ഇപ്പൊ നമ്മളിത് ഇതാണ്ടാ നമ്മുടെ ആക്സിൽ സ്റ്റാർ. ഇത് ആക്സിലുമേക്കാണ് ഇതിന്റെ ഉള്ളിലുണ്ടാ സ്പ്ലൈൻസ് ഉണ്ടോ ഉള്ളില്. ഈ സ്പ്ലൈൻസ് നമ്മളെ ആക്സിലുമേക്ക് കയറും കേട്ടോ. അപ്പൊ നേരെ പിടിക്കണ. അപ്പൊ അതാണ് ഈ പരിപാടി. ഇത് തിരിഞ്ഞിട്ടാണ് നമ്മുടെ ആക്സിൽ വർക്ക് ചെയ്യട്ടാ. ഈ മില്ലിന്റെ ഉള്ളിൽ ആക്സിൽ പിടിക്കും. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ആക്സിൽ വേറൊരു ഗിയർ വെച്ചിട്ടേ. ഇതാണ് ആക്സിൽ ബിവൽ ഗിയർ. പിന്നെ ഇതാണ് നമ്മുടെ ക്രോസ് കേട്ടോ. ഈ ക്രോസിൽ 4 ബിവൽ ഗിയേഴ്സ് ഉണ്ടാവും കേട്ടോ. സ്പൈഡർ ഗിയേഴ്സ്. ഇതിനെ സ്പൈഡർ ഗിയേഴ്സ് എന്ന് പറയും. ഈ കേരിയറിൽ വെക്കാം കേട്ടോ. വേണോ ഇങ്ങനെ ഇരിക്കുക. ഇതുമാ ഇപ്പം ഞാൻ ഇരുത്തി കാണിച്ചു തന്നാണ്. ഇതുമേ വാഷുകൾ വരും. ഈ സൈഡിൽ തേമാനം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ത്രസ്റ്റ് വാഷുകൾ ആണ്ടാ. 1 അതേപോലെ 4 വാഷ് വരും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സ്പൈറൽ ഗിയേഴ്സ് ഇരിക്കുക കേട്ടോ. ഇങ്ങനെയാണ് ഇരിക്കുക. അപ്പോൾ ഈ സാധനത്തിനെ പറ്റിയിട്ട് ഞാൻ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഈ സാധനം എന്ന് പറയുന്നത് ഇതിനെ നമ്മുടെ സ്പൈഡർ കേസ് എന്ന് പറയും. അതേപോലെ തന്നെ ഇവിടെയാണ് നമ്മുടെ ക്രൗൺ ഇരിക്കുക. അപ്പോൾ ഇതിനെ ക്രൗൺ കേരിയർ എന്നും പറയട്ടെ. ഈ ഭാഗത്തിന്റെ ക്രൗൺ കേരിയർ, ഇത് സ്പൈഡർ കേസ് എന്ന് പറയും. അപ്പോൾ ഇതിലെല്ലാ ഗിയേഴ്സ് എന്ന് പറയുന്നത് മെഷർ ചെയ്യുന്നത് 90 ഡിഗ്രി ആണോ. അതാണ് ബിവൽ ഗിയേഴ്സ് എന്ന് പറയണ. ഇതിന്റെ ആക്സിസ് എല്ലാം 90 ഡിഗ്രി, അതായത് ഇന്റർസെക്റ്റിംഗ് ഷാഫ്റ്റ് എല്ലാം 90 ഡിഗ്രിയിലേക്ക് ഇരിക്കുക. അത് കാരണമാണ് അതിന്റെ ബിവൽ ഗിയേഴ്സ് എന്ന് പറയണ. ഇപ്പോൾ ഈ ഗിയർ ആയാലും വെറുതെ ഒരു ഗിയർ വെക്കുക ആക്സിലിന്റെ. ഈ ഗിയറും നമ്മൾ 90 ഡിഗ്രിക്ക്, അതേപോലെ എല്ലാ ഗിയറുകളും 90 ഡിഗ്രിയിൽ ഇരിക്കുക. അതാണ് ഈ ബിവൽ ഗിയേഴ്സ് എന്ന് പറയണ. പിന്നെ പല ടൈപ്പ് ഗിയറുകളുണ്ട്.
ഫ്യൂൽ ഗിയർ ഉണ്ട്, സ്പർ ഗിയേഴ്സ് ഉണ്ട്, ഹെലിക്കൽ ഗിയേഴ്സ് ഉണ്ട്. അത് ടൈപ്സ് ഓഫ് ഗിയേഴ്സ്, അതായത് ഇന്റർസെപ്റ്റിംഗ് ഷാഫ്റ്റുകൾ തമ്മിലും അതല്ലെങ്കിൽ ടീത്തുകൾ വ്യത്യാസം, ആ വ്യത്യാസത്തിലാണ് ഇങ്ങനെ ഗിയറുകൾ തിരിക്കുന്നത്. ഇത് ഹൈപ്പോഡ് ഗിയേഴ്സ് ആണ്, ക്രൗണും പിനിയൻ എന്ന് പറഞ്ഞാൽ ഹൈപ്പോഡ് ഗിയേഴ്സ് ആണ്. അപ്പോൾ അത് വെച്ചു. ഇനി ഇതിനെ സ്പൈഡർ ഗിയറിന് വേറൊരു പേരും കൂടി പറയും കേട്ടോ, സാറ്റലൈറ്റ് ഗിയേഴ്സ് എന്ന് പറയും. അതായത് ഇത് 2 ആക്സിൽ വേണമല്ലോ വണ്ടിക്ക്. അടുത്ത ആക്സിലിന്റെ ഗിയറാണ്, ബിവൽ ഗിയറാണിത്. ഇത് ഇങ്ങനെ ഇരിക്കാം കേട്ടോ. അപ്പോൾ അതെന്താണ്ടാവുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ സാറ്റലൈറ്റ് ഗിയർ എന്ന് പറയാൻ കാരണം ഈ 4 ഗിയറുകൾ എപ്പോഴും ഈ അടിയിലൊരെ നമ്മൾ വെച്ചില്ല, ആ ഗിയറിനും ഈ ഗിയറിനും എപ്പോഴും ചുറ്റിക്കൊണ്ടിരിക്കും കേട്ടോ. അത് കാരണമാണ് ഇതിനെ സാറ്റലൈറ്റ് ഗിയേഴ്സും കൂടി പറയണത്. അപ്പോൾ അതാ ഇത് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ അടച്ചിരിക്കും. ഇതാണ് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെ ഇരിക്കും, എന്നിട്ട് ബോൾട്ട് ഇട്ട് നമ്മൾ അടിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാനറ്ററി ഗിയറിൻ്റെ കേസ് എന്ന് പറയാം. പ്ലാനറ്ററി ഗിയർ കേസ് അല്ലെങ്കിൽ പ്ലാനറ്ററി ഗിയർ കേസ് അല്ല, സ്പൈഡർ കേസ്. പ്ലാനറ്ററി ഗിയർ കേസ് നമ്മൾ ഗിയർ ബോക്സിനോടാ, സ്പൈഡർ ഗിയർ കേസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സാറ്റലൈറ്റ് ഗിയർ കേസ്. ഇതിലാണ് നമ്മുടെ ക്രൗൺ ഇരിക്കാട്ടോ. അതാണ്ടാ ഇതിൽ നമ്മുടെ ക്രൗണും ഇരിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് എന്ന് പറയണത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ ബോൾട്ടൊക്കെ ഇട്ടിട്ട് ടൈറ്റ് ചെയ്യാടാ. ഇതാണ്ട് നമ്മുടെ സ്പൈഡർ കേസിൻ്റെ ബോൾട്ടുകൾ. क्राउन का फेस क्लीनर, समथिंग डीजल में. ഞാനിതടി അവനടി ഒഴിച്ച് ഞാൻ പിന്നീട് അപ്പോൾ അതങ്ങോട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ക്രൗൺ വീലാട്ടാ സെറ്റ് ചെയ്യാൻ പോണത്. ഫ്രണ്ട്സ് അതെ നമ്മൾ ക്രൗൺ വെക്കാൻ പോവാട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രൗണ്. ഇത് ക്രൗണിൻ്റെ ബോൾട്ടുകൾ. ഇതാണ് നമ്മൾ പിനിയൻ സെറ്റ് ചെയ്യുമ്പോൾ പിനിയൻ ഒരു സ്ഥലത്ത് കിടന്ന് തിരിയണല്ലോ. അപ്പോൾ തിരിയാൻ നമുക്ക് ബയറിങ്ങുകളുടെ ആവശ്യമുണ്ട്. അപ്പോൾ 2 ബയറിങ് പിനിയൻ വരും കേട്ടോ. ഒരു ബയറിങ് എടുത്തോടാ. ഞാൻ അടുത്തത് നമ്മൾ കാണിക്കാൻ പോകാണ്. ഇതാണ് നമ്മുടെ പിനിയൻ ഹൗസിംഗ് എന്ന് പറയൂട്ടാ. പിനിയൻ ഹൗസിംഗ് അതായത് ഈ ബയറിങ്ങുകളൊക്കെ ഇത് തിരിയാനൊരു സ്ഥലം വേണല്ലോ, ബയറിങ്ങിൻ്റെ സ്ലീവൊക്കെ. അപ്പോൾ ഇതാണ് പിനിയൻ ഹൗസിംഗ്. അപ്പോൾ ഇതിൽ നിൽക്കാടാ. ഇതാണ് നമ്മുടെ പിനിയൻ.
ലൈറ്റ് ഇടാം. ഇനി രണ്ടാമത്തെ ബെയറിങ് നമ്മൾ അടിക്കാൻ പോവാടാ. മുട്ടിട്ടാ രണ്ടാമത്തെ ബെയറിങ് സീറ്റിങ് അതിൻ്റെടാ. ഇനി ഓയിൽ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഓയിൽ സീൽ അടിക്കണടാ. അത് നമുക്ക് ഓയിൽ സീൽ അടിക്കാം. അപ്പൊ അതായത് നമ്മുടെ ക്രൗണും പിന്നെയും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഈ സാധനം ഉണ്ടോ നമ്മുടെ ആക്സിൽ. ഈ ആക്സിൽ കേട്ടോ, ഈ ആക്സിൽ ഇങ്ങനെ ഇരിക്കുക. ഈ ആക്സിൽ നേരത്തെ കാണിച്ച പോലെ വീലിനെ പഠിക്കാണ് പോവാ. ഇത് ഒരു സൈഡിലെ ആക്സില്, ആക്സിൽ ഞാൻ നേരത്തെ ഒരു വലിയ ബിവൽ ഗിയർ കാണിച്ചില്ലേ, ആ ബിവൽ ഗിയർ ഇതിന് അതിനൊക്കെയാണ്ട ഇത് മാച്ച് ആവണത് കണ്ടാ. ഇതിങ്ങനെ ഇരിക്കാണാ. ഇത് ഈ ആക്ച്വലി നമ്മുടെ ഹൗസിംഗ് ട്യൂബിന്റെ ഉള്ളിൽ ഇവിടെ പൂട്ടാ. വണ്ടി തിരിയുമ്പോ ഇത് ഇങ്ങനെ തിരിയാ ചെയ്യണ. ഇതാ കേസിലിരുന്നിട്ട് ഇതൊന്നും കൂടി പിടിപ്പിച്ചിട്ട് കാണിച്ചു തരാം. ഞാൻ ഇതുവരെ പിടിപ്പിച്ചത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഈ ആക്ച്വലി ഇതിലേക്ക് ഇങ്ങനെ കണക്ട് ആയിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ് അത് ഇതാണ്ട് നമ്മുടെ ഓയിൽ സീൽ. ഇതിൻ്റെ ഉള്ളിലത്തെ ഓയിൽ പുറത്തേക്ക് പോകാണ്ടിരിക്കാനുള്ള സീലാണ് അത്. അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് വയ്ക്കുക. അപ്പോൾ അതാണ് നമ്മുടെ ഓയിൽ സീൽ കേട്ടോ. ഇനി ഇതാണ് ഇതിൻ്റെ ഫ്ലാഞ്ച്. ഈ സാധനമാണ് നമ്മൾ പ്രൊപ്പലർ ഷാഫ്റ്റിലേക്ക് പിടിപ്പിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ BS4 വണ്ടി ആയ കാരണമാണ് ഇങ്ങനത്തെ മില്ലിംഗ് ഫ്ലാഞ്ച് വരുന്നത്. അല്ലെങ്കിൽ ഈ മില്ലിംഗ് ഫ്ലാഞ്ച് ഉണ്ടാവില്ല. ഈ ഫ്ലാഞ്ച് ഇങ്ങനെ വയ്ക്കും. ഇതാണ് നമ്മുടെ ഫ്ലാഞ്ചിനാട്ട് കേട്ടോ.
ഓയിൽ ഓയിൽ ഇതാണ് ഇതിന്റെ പൈലറ്റ് വയറിങ് കേട്ടാ. ഈ പിനിയൻ ഒരു സ്ഥലത്ത് മുട്ടിയിട്ട് ഇരിക്കുക, അപ്പൊ അവിടെ തിരിയാൻ വേണ്ടിയിട്ടാണ് ഈ പൈലറ്റ് വയറിങ് അടിക്കണേ. അപ്പൊ അതിനകത്ത് നമ്മൾ പിനിയൻ സെറ്റ് ചെയ്തിട്ടുണ്ടാ. ഇനി ഇത് നമ്മൾ ഹൗസിംഗ് എന്ന് പറയുന്ന സാധനത്തിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പൊ ഇൻഡിവിജ്വൽ ആയിട്ട് നമ്മൾ ആ ക്രൗണും സ്പൈഡർ കേസും സെറ്റ് ചെയ്തിട്ടുണ്ട്, പിനിയനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ കവറിലേക്ക് സെറ്റ് ചെയ്തിട്ട് ഇത് അസംബിൾ ചെയ്യാൻ പോവാടാ. ഇവിടെയാണ്ടോ നമ്മളെ പിനിയൻ ഫിറ്റ് ചെയ്യണ സംഭവം. ഇത് നമ്മളിങ്ങനെ വെച്ചിട്ട് ചിലർ കണ്ടിട്ടുണ്ടാവും വണ്ടിയുടെ ബാക്കിൽ ഒരു മുഴ പോലത്തെ സംഭവം. അതാണ് ഈ സാധനം കേട്ടോ. അതാണ് ഈ ഹൗസിങ് അല്ലെങ്കിൽ ഡിഫറൻഷ്യൽ എന്ന് പറയണത്. ഇത് ഇതിലാണ് സീറ്റ് ചെയ്യാം നമ്മൾ. അപ്പോൾ അതാണ് ഇട്ടുണ്ട്. അതിൻ്റെ ബോൾട്ടിന് സെറ്റ് ചെയ്യണം. അല്ല ഇതിങ്ങനെ കറങ്ങും. ഇതിലാണ്ടോ നമ്മൾ പ്രൊപ്പലർ ഷാഫ്റ്റ് പിടിപ്പിക്കുക. ഇതിങ്ങനെ കറങ്ങുമ്പോൾ നമ്മുടെ ആ ക്രൗണ്ട് സെറ്റ് ചെയ്യുമ്പോൾ കാണിച്ചാൽ ആ ക്രൗണ്ടിലേക്കാണ് പവർ വരുന്നത് കേട്ടോ, ഡ്രൈവ് വരുന്നത്. दो बैटरी में से दोनों बैटरी में एक ही प्रॉब्लम एक बैटरी प्रॉब्लम नहीं दोनों में प्रॉब्लम है. वो അപ്പോൾ അതങ്ങോട്ട് ടൈറ്റ് ആയിട്ട് കേട്ടോ. ടൈറ്റ് ചെയ്താൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് കറങ്ങണം. നമ്മൾ ഫിറ്റ് ചെയ്ത പൈലറ്റ് വയറിങ് ഇതായി ഇവിടെയാണോ സീറ്റിംഗ് അവിടെ ആണോ. അതായത് ഇങ്ങനെയാണ് നമ്മൾ പിനിയൻ ഇരിക്കുന്നത് കേട്ടോ ഉള്ളിൽ. ഇത് നമ്മുടെ ഉള്ളിലേക്ക് പോണ ഭാഗം കേട്ടോ. അപ്പൊ അത് ഇങ്ങനെയാണ്ടോ നമ്മുടെ ക്രൗണും പിനിയനും എന്ന് പറഞ്ഞ സെറ്റപ്പിൽ ഇത് എങ്ങനെ ഇരിക്കുക. ഇതാണ്ടാ ഉള്ളില് പിനിയൻ അത് തിരിയുമ്പോൾ ഇത് കിടന്ന് ഇങ്ങനെ തിരിയും കേട്ടാ. ഇതിലാണ് ആക്സിൽ ഷാഫ്റ്റ് വരാം കേട്ടാ. ഈ രണ്ടെണ്ണത്തിൽ ഇങ്ങനെ ആക്സിൽ ഷാഫ്റ്റ് പോവാ. എന്നെ കാണാലേ കാണുന്നുണ്ട്. ഈ രണ്ടെണ്ണത്തിലാണ് ആക്സിൽ ഷാഫ്റ്റ് പോവാ. എന്നിട്ടാണ് നമ്മുടെ രണ്ട് വീലും ഇങ്ങനെ കറങ്ങാ ചെയ്യാട്ടാ.
ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആക്സിൽ ഇട്ടിട്ട് കാണിച്ചു തരാം. ഏകദേശം രൂപ ഉണ്ടാ നിങ്ങൾ ആനിമേഷൻ നോക്കേണ്ടി വരും. നമ്മളെ ബെയറിങ്ങിന്റെ സ്ലീവ് ഉണ്ടാവും. അതായത് നമ്മളെ ബെയറിങ്ങിന്റെ ക്യാപ്പും സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതായത് ഈ പല്ലുകൾ നമ്മൾ ബാക്ക് ക്ലാഷ് പ്ലേ ആടാ സെറ്റ് ചെയ്യണത്. അതായത് ഗിയറിന്റെ ബാക്ക് ക്ലാഷ് പ്ലേ എന്ന് പറയും. സംശയമുള്ള ഒരു നെറ്റിൽ വേണമെങ്കിൽ കൃത്യമായിട്ട് അടിച്ചു കൊടുത്തോടാ എന്താ ബാക്ക് ക്ലാഷ് പ്ലേ ആണ്. അതാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണത് കേട്ടോ. ഇത് ശരിക്കും പറയാ ഡയൽ ഗേജ് വെച്ചിട്ട് സെറ്റ് ചെയ്യണമെന്നാണ്. അതായത് ഇതിലൊരു ഡയൽ ഗേജ് വയ്ക്കും. അതിലാണ് നമ്മൾ ഈ അതിൻ്റെ ആംഗിള് പ്ലേ സെറ്റ് ചെയ്യണത്. പക്ഷെ നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് കൈ കൊണ്ട് അത് അറിയാൻ പറ്റും. നമ്മൾ പ്ലേ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതായത് നമ്മൾ പ്ലേ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരാകെ ഒരു നൈസ് പ്ലേ വെക്കാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ റൗണ്ട് മിനിയനും ഇങ്ങോട്ട് പോടാ മുഖം കണ്ട. അപ്പോൾ നമ്മളിത് പ്ലേ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഫ്രീ ആയിട്ട് കറങ്ങും വേണം. ഒരു നൈസ് ബാക്ക് ലാഷ് വെക്കും വേണം. വല്ലാണ്ട് പ്ലേ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പിനിയൻ തല്ലിയിട്ട് പൊട്ടുള്ളൂടാ. പിനിയൻ ഈ ക്രൗണുമാ തല്ലിയിട്ട് പൊട്ടുള്ള വല്ലാണ്ട് പ്ലേ ആയി കഴിഞ്ഞാൽ. അപ്പോൾ അത് കാരണം പ്ലേ പരമാവധി കുറയ്ക്കുക. നല്ലൊരു ബാക്ക് ലാഷ് വെക്കുക. പിന്നെ ടൈറ്റ് ആവാനും പാടില്ല. അതാണ് അതിൻ്റെ കണക്ക് എന്ന് പറയുന്നത്. അപ്പോൾ പുതിയ ക്രൗണും പിനിയനായ കാരണം നമുക്ക് പ്ലേ സെറ്റ് ചെയ്യാൻ നന്നായി കിട്ടും. നമ്മൾ പഴയയിൽ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ പല്ലിലും നല്ല പ്ലേ കിട്ടില്ല. അപ്പോൾ അതാണ് അതിൻ്റെ വ്യത്യാസം. ഇതിപ്പോൾ ക്രൗണും പിനിയന് പോയി കഴിഞ്ഞാൽ നല്ല രസമായിട്ട് നമുക്ക് ഒറ്റ കളിയിൽ നല്ല പ്ലേ ആയിട്ട് കിട്ടും കേട്ടോ. നീ അഡ്ജസ്റ്റ് ചെയ്ത പ്ലേ ഉണ്ടല്ലോ അത് നീങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലുണ്ടോ ഈ നട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന നട്ട് ഈ സ്പ്ലിറ്റ് പിൻ വെച്ചിട്ട് ലോക്ക് ചെയ്യാടാ. അതിനാണ് അതിൻ്റെ മെക്കാനിസം. രണ്ട് സൈഡിലും ഉണ്ടാവും ഇതേപോലെ ഹോളും ഈ സ്പ്ലിറ്റ് പിന്നെ ഗാഡി കേട്ടോ. ആണോ ഇങ്ങനെയാണോ നമ്മളെ ഹൗസിങ്ങിലെ വണ്ടിയില് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ബാക്കിൽ നമ്മൾ സെറ്റ് ചെയ്യട്ടോ. അതായത് ഈ ആക്സിൽ നമ്മളെ നേരത്തെ കാണിച്ച പോലെ ഹബിൻ്റെ അവിടേക്ക് വരാം. ഹബിലേക്ക് ആക്സിൽ വരും. എന്നിട്ട് നമ്മൾ ഈ ആക്സിൽ ഹൗസിൻ്റെ ട്യൂബിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഇതിലേക്ക് അവിടെ കയറ്റാം. ഇത് കയറ്റി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം ഫിറ്റ് ചെയ്തിട്ടുള്ള മെക്കാനിസം. അപ്പം നമ്മളെ ഗിയർ ബോക്സിൽ നിന്ന് വരുന്ന ഡ്രൈവ് പ്രൊപ്പല്ലർ ഷാഫ്റ്റ് വഴി ഈ പിനിയനിലേക്ക് അവിടെ വരാം. ഈ പിനിയൻ കണ്ട ലെഫ്റ്റിലേക്കാണ് ഇറങ്ങാം. അപ്പോഴാണ് ഇത് ലെഫ്റ്റിലേക്ക് ഇറങ്ങുമ്പോഴാണ് നമ്മുടെ വണ്ടി ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യാട്ടോ. ഇത് ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിലേക്ക് മൂവ് ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ പരിപാടി. അപ്പോൾ നമ്മൾ പ്രോപ്പർ ഷാഫ്റ്റ് തിരിയാണ്. അപ്പോൾ നമ്മൾ രണ്ട് വീലായിട്ട് ഇത് സങ്കല്പിക്കുക. ഇതിന് രണ്ട് വീല് ഇങ്ങനെ തിരിയിട്ടോ. അങ്ങനെയാണ് നമ്മൾ രണ്ട് വീലിലേക്ക് മെക്കാനിസം കൊടുക്കുന്നത്. അത് മാത്രമല്ല നേരത്തെ ഞാൻ കാണിച്ചാൽ മറ്റേ സ്പൈഡർ ഗിയറില്ലേ അതിൻ്റെ മെക്കാനിസം വർക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പോൾ കൈ കൊണ്ട് നമുക്ക് അത്ര കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ ലേശം ലോഡ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് കൂടുതൽ തിരിയുക. അതായത് വണ്ടി ലെഫ്റ്റിലേക്ക് എടുക്കുമ്പോൾ ലെഫ്റ്റ് വീല് ലോഡ് കൂടും. ലോഡ് കൂടുമ്പോൾ ആ ഭാഗത്തെ വീലിൻ്റെ സ്പീഡ് കുറയിട്ടാണ്. അപ്പോൾ റൈറ്റിലേക്ക് നമുക്ക് കർവ് എടുക്കുമ്പോൾ റൈറ്റിലാണ് കൂടുതൽ കർവ് വേണ്ടത്. അതായത് ഇങ്ങനെ നമ്മൾ വണ്ടി ഇങ്ങനെ വളയുമ്പോഴേ രണ്ട് വീലുണ്ടാവും. ഇങ്ങനെ കർവായിട്ട് നമ്മൾ രണ്ട് വീലിലേക്ക് ഇങ്ങനെ വളയുമ്പോൾ ഈ ഭാഗമാണ് കൂടുതൽ തിരിയേണ്ടത്. ഈ ഭാഗം കുറച്ച് തിരിഞ്ഞാൽ മതി. അപ്പോൾ ഈ ഭാഗത്തേക്ക് ചെരിയുന്നോറും ലെഫ്റ്റിലേക്ക് ലോഡ് വരും. ലെഫ്റ്റിലേക്ക് ലോഡ് വരുമ്പോൾ ഈ ഭാഗമാണ് കൂടുതൽ കറങ്ങാട്ടോ. അങ്ങനെയാണ് ഈ സ്പൈഡർ മെക്കാനിസം എന്ന് പറയുന്ന സാധനം വർക്ക് ചെയ്യണത്. അതിപ്പോൾ നമുക്ക് കൈ കൊണ്ട് തിരിച്ച് കാണിക്കാൻ പറ്റില്ല. അതൊക്കെ ഒരു സാങ്കല്പികമായിട്ട് മനസ്സിലാക്കണം. അല്ലെങ്കിൽ പിന്നെ ആനിമേഷൻ വീഡിയോ ഒക്കെ ഉണ്ടാവും. പിന്നെയാണ് റിയാലിറ്റിയിൽ ഈ സാധനം ഇരിക്കാട്ടോ. ഇത് ഹൗസിങ് കയറ്റിട്ടാ. അതായത് ഇങ്ങനെയാണ് വണ്ടിയുടെ അടിയിലിരിക്കുക. ഇതാണോ ഇതിങ്ങനെയാണ് വണ്ടിയുടെ ഇടയിൽ ഹൗസിങ് ഇരിക്കുക. ഇതാണ് പ്രൊപ്പല്ലർ ഷാഫ്റ്റ്. ഇതാ പ്രൊപ്പല്ലർ ഷാഫ്റ്റിൻ്റെ തല. ഇതിന് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പ്രൊപ്പല്ലർ ഷാഫ്റ്റ് ഇത് ഈ ഫ്ലാഞ്ചിലേക്ക് അവിടെ പിടിപ്പിക്കുക. പിന്നെ നമ്മുടെ ആക്സില് ഈ വീലിലേക്കാണ് നമ്മൾ ബോൾട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ആക്സിൽ ഇടുക. അത് ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാടാ നമ്മുടെ ആക്സിൽ ഇത് വീലുമ്മയ്ക്ക് കയറ്റാട്ടാ.
ഇത് അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് നമ്മുടെ ആ ഹൗസിൻ്റെ ആ സ്റ്റാർ ഗിയർ ഇല്ലേ നേരത്തെ കാണിച്ചു തന്നത് അതിനൊക്കെയാണ് അത് പോണത്. ആടാ ഇങ്ങനെ ഇരിക്കും. അപ്പം നമ്മുടെ ഈ ചക്രം കറങ്ങും കേട്ടോ. ഇത് പ്രൊപ്പല്ലർ ഷാഫ്റ്റ് ഇത് പിടിപ്പിച്ചു കേട്ടോ. ആണ്ടാ ഇങ്ങനെയാണ് വരാ. അത് നമ്മുടെ പിനിയൻ സെറ്റ് ചെയ്തു കേട്ടോ. ടൈറ്റ് ചെയ്തു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പണി കഴിഞ്ഞിട്ടാ. അത് കഴിഞ്ഞിട്ട് ഓടിച്ചു നോക്കാൻ പോവാ. ബാക്കി എല്ലാ സാധനങ്ങളും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഓയിലും കാര്യങ്ങളൊക്കെ ഒഴിച്ച് കഴിഞ്ഞൂടാ. ഇത് നമ്മുടെ ഡ്രൈവറാണ്ടാ റിയാസ് വണ്ടിയുടെ. ഞാൻ എന്താ ഇവിടെ ഇവനായിരുന്നു ഇവിടെ നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്യണത്. വണ്ടിയിലെ ക്ലീനറായിരുന്നു. അല്ല ക്ലീനറാണ്. ഇപ്പം ഞാൻ എൻ്റെ ക്യാമറമാനാക്കി. പേര് പറഞ്ഞാ ഉണ്ണിക്കുട്ടൻ ശ്രീകുമാർ. ഉണ്ണിക്കുട്ടൻ അതെ. അപ്പം അങ്ങനെയാണ്ടോ. അപ്പം ഞങ്ങൾ വണ്ടി ഓടിച്ച് നോക്കാൻ പോവാടാ. ഫ്രണ്ട്സ് അതെ നമ്മളത് വണ്ടി ഓടിച്ച് നോക്കാൻ പോവാടാ. യൂറോ 4 ആണ് വണ്ടി. അപ്പോൾ ഒന്ന് ലേശം നീളം വലിച്ചിട്ട് വരും സ്റ്റാർട്ടിങ്ങിന് കേട്ടാ. അങ്ങനെ രണ്ടാമത്തെ അങ്ങനെയാണ് കാര്യങ്ങള്. ഊട് വെച്ചിട്ടുണ്ട്. ഊടൊന്നും എടുക്കലാടാ.
ഓടിച്ചു നോക്കിയടാ. നമ്മുടെ ഡ്രൈവർ ഓടിച്ചു നോക്കാൻ പോവാട്ടാ. സെറ്റില്ല, സെറ്റ് ശനിയാഴ്ച കിട്ടുള്ളൂ. അടിപൊളി സൂപ്പർ പണിയാണ്. സൗണ്ടൊന്നും ഇല്ല, സൂപ്പറായിട്ട് പണിയെടുത്ത് ഞങ്ങൾ ഈ വണ്ടിന് പണി മുഴുവൻ ഇവിടെ തന്നെ എടുത്തില്ലേ. ആളെ കൊണ്ട് തന്നെ എടുപ്പിക്കുന്നത്, വേറെ വഴി മുന്നിൽ നിങ്ങൾ എടുപ്പിക്കാറില്ല. ബസ്സിന്റെ പേര് ഹോളി മരിയ. ഫ്രണ്ട്സ്, അതെ വണ്ടിയുടെ സൗണ്ട് ഏകദേശം ഈ ഭാഗത്താണ് കേൾക്കാതെ. നമ്മുടെ കാലിനവിടെ ഒരു മുഴയുള്ള സീറ്റ് ഉണ്ട്. എല്ലാ ബസ്സിലും ഉണ്ടാവും ഇങ്ങനെ ഒരു മുഴ. ലെഫ്റ്റ് ഇങ്ങനെ ഒരു മുഴ ഉണ്ടാവും. ഇതിന്റെ അടിയിൽ ടയറാണ്ടാ. ഇതിന്റെ ഈ ഭാഗത്താണ് നമ്മുടെ സെറ്റ് ചെയ്ത ഹൗസിംഗ് ഡിഫറൻഷ്യൽ ഇരിക്കുക. ഈ ഭാഗത്താണ് സൗണ്ട് കേൾക്കുക. അങ്ങനെ ഭയങ്കര അരോചകമായിട്ട് ഊന്ന് പറഞ്ഞിട്ടൊക്കെ സൗണ്ട് കേൾക്കും. പിന്നെ ഒരമാനം പോലെ വണ്ടിയുടെ അടിയിൽ എന്തോ കിടന്ന് തിരിയണ പോലെയൊക്കെ തോന്നുന്നുണ്ട് നമുക്ക്. അതാണ് മെയിനായിട്ട് സൗണ്ട് ഉണ്ടാവും. യാത്രക്കാർക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിന് ഇവിടെ ഇരുന്നാൽ മതിയില്ല. സാധനം സെറ്റാ ഹൗസിംഗ് കംപ്ലൈന്റ് അറിയാൻ വേണ്ടിട്ട്. ആയിരിക്കില്ലേ? ആ ഫ്രണ്ട്സ്, അതെ നമ്മളിത് വണ്ടിയൊക്കെ ഓടിച്ചു നോക്കി. വേറെ സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഈ വണ്ടിയെ ഇത്തിരി ഫേമസ് ആട്ടാ ഹോളിമേരിയ. ആ റൂട്ടില് നമ്മുടെ തൃശ്ശൂര് തലശ്ശേരി റൂട്ടിൽ ഇത്തിരി ഫേമസ് ആ. കാരണം എന്തിനാ എന്തുണ്ട് അതന്നെ ഒരു കുട്ടിക്ക് സുഖമില്ലാണ്ട് വണ്ടി ഹോസ്പിറ്റലിൽ കണ്ട് പടച്ചുവിടാൻ പിന്നാണ് ആള്. അങ്ങനെ കുറച്ച് വൈറലായ വണ്ടിയാടാ അത്. എന്നിട്ട് അവര് രക്ഷപ്പെട്ടു, കുഴപ്പമില്ലല്ലോ സെറ്റായില് രക്ഷപ്പെട്ടു. അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ വണ്ടി. പിന്നെ പടവണ്ടിയാണ്, അലക്ക വണ്ടിയാണ് അല്ലേ, മിന്നൽ മരിയ അല്ലേ. അതെ, അങ്ങനെ ഈ വണ്ടിനെ അറിയപ്പെടാടാ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ എന്താ ബെൽ ബട്ടൺ കമന്റ് അടിക്കുക ഉണ്ണിവിട്ടുണ്ട്. പിന്നെ ബെൽ ബട്ടൺ എല്ലാ സാധനങ്ങളും ചെയ്യാടാ. അപ്പോൾ അത് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ കൊടുത്താടാ. ഓക്കെ, ടാറ്റ. വീണ്ടും കാണാം കേട്ടോ.